ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇടിഞ്ഞു. ഇന്ത്യറിയൽ നേരത്തെ പറഞ്ഞ അതേ കാരണം, അതായത് രൂപ അതിനനുസൃതമായിട്ട് അതിൻ്റെ മൂല്യം കുറഞ്ഞു. ഇവിടെ ഇപ്പോൾ ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറയാൻ കാരണം ഡോളർ ശക്തി പ്രാപിച്ചത് കാരണം. അങ്ങനെ നോക്കുമ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതിലെ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ രൂപയുടെ ഡോളറിൻ്റെയും ഉള്ള ആ വിനിമയ മാറ്റം കൊണ്ട് മാത്രമാണ് ആഗോള വിപണി അല്പം താഴോട്ട് പോയിട്ടുണ്ട്. 1824 US ഡോളറായി മാറ്റിയിട്ടുണ്ട്. ഇത് എക്സ്പെക്ട് ചെയ്തതാണ്. ഗോൾഡ് ഡോളർ ഒരു കറക്ഷൻസ് നടത്തുമെന്നുള്ളത് അതാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇനിവേ നാളെ സ്വർണ്ണവില മാറ്റം ഉണ്ടാവാത്ത നിലയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയും ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. ഇത് ഗോൾഡിന് പ്രശ്നമുള്ള കാര്യമില്ല. വലിയ തകർച്ച ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഗോൾഡ് അതിൻ്റെ സപ്പോർട്ട് ലെവൽ ഉയർത്തി ഉന്നതങ്ങളിലേക്ക് പോകുന്നതിനേക്കുള്ള സൂചന തന്നെയാണ്. 1833 US ഡോളർ എന്ന സോളിഡ് റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യൽ വളരെയധികം അത്യാവശ്യമാണ് മുകളിലോട്ടുള്ള പ്രയാണത്തിനേക്ക്. ഓക്കെ.